ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു അശ്വതീസ് റെസിപ്പീസ് ആൻഡ് ടിപ്സ്. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തന്തൂരി ചിക്കൻ എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിന് ഓവൻ്റെ ഒന്നും ആവശ്യമില്ല, ഗ്യാസ് സ്റ്റൗവിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പം നോക്കാം റെസിപ്പി എങ്ങനെയാണെന്ന്. ഇപ്പം ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ വലിയ പീസായിട്ടാണ് കട്ട് ചെയ്ത് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയ പീസാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ വലിയ പീസായതുകൊണ്ട് നമുക്ക് കത്തി കൊണ്ട് ഇതുപോലെ വരഞ്ഞു കൊടുക്കാം. അകത്തോട്ടൊക്കെ മസാല പിടിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നാരങ്ങ ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ആയി വരണം. ഇനി ഇതിലോട്ട് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ചിക്കൻ ആവശ്യമുള്ള ഉപ്പ് ഇപ്പോഴേ ചേർത്ത് കൊടുക്കുക, എന്നാലേ ചിക്കനിൽ നല്ലവണ്ണം ഉപ്പ് പിടിച്ചു വരുള്ളൂ. ഇനി ഇത് 30 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കാനുള്ള മസാല തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് 8 ടേബിൾ സ്പൂൺ തൈരാണ്. നമ്മൾ ഏത് തൈര് എടുത്താലും അതിൽ കുറച്ചെങ്കിലും വെള്ളം കാണും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പയിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം പോയതിന് ശേഷം അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ജീരകപ്പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടിയാണ്. 4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ഇടുമ്പോൾ നല്ല കളറ് കിട്ടും. സാധാ മുളക് പൊടിയാണെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കുറച്ചിടുക. 2 ടേബിൾ സ്പൂൺ കസൂരി മേത്തി, 2 ടീസ്പൂൺ എണ്ണ, ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്, 1 ചെറിയ നാരങ്ങയുടെ നീര്, 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ചാറ്റ് മസാല പൗഡർ ഉണ്ടെങ്കിൽ 1 ടീസ്പൂൺ ചേർക്കാം. അപ്പോൾ ഇല്ലെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പൊക്കെ ചേർത്താൽ മതി. നേരത്തെ ചിക്കന് ആവശ്യമുള്ള ഉപ്പ് അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ കൂടിപ്പോവരുത്. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാം. ഓരോ ചിക്കൻ്റെ പീസായിട്ട് എടുത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എല്ലാ ഭാഗത്തും മസാല ആയി വരണം. അപ്പോൾ എല്ലാ ചിക്കനിലും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം. 3 മണിക്കൂറെങ്കിലും കുറഞ്ഞത് വയ്ക്കണം. ഒട്ടും സമയമില്ലാത്തവർ 1 മണിക്കൂറെങ്കിലും വയ്ക്കണം കേട്ടോ. കൂടുതൽ സമയം വയ്ക്കുന്നതോറും ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരും. ഇപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തന്തൂരി ചിക്കൻ ആക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ചൂട് കട്ടിയുള്ള ഒരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അധികം എണ്ണയൊന്നും വേണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. തീ ഹൈ ഫ്ലെയിമിലോട്ട് ഇടുക. എണ്ണ നല്ല ചൂടായിട്ട് വരുമ്പം ചിക്കൻ്റെ പീസ് വെച്ച് കൊടുക്കാം. 1 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും 1 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെയും തിരിച്ചിട്ട് കൊടുക്കുക. തീ മീഡിയത്തിലോട്ടാക്കി വെക്കുക. ഇനി ഓരോ 5 മിനിറ്റ് കഴിയുമ്പോഴും നമ്മൾ തിരിച്ചും മറിച്ചു വിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ചിക്കൻ നല്ല ബ്രൗൺ നിറം ആകുന്നവരെ വേവിച്ചെടുക്കണം. എല്ലാ സൈഡും നല്ല ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. അടുത്ത ചിക്കൻ ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഇതിൽ കരിഞ്ഞ് കിടക്കുന്നതൊക്കെ കോരി മാറ്റിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എല്ലാ ചിക്കനും വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുക. ഇനി തന്തൂരി ചിക്കന് ഒരു പുകയുടെ സ്മെല്ലുണ്ടല്ലേ, അത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം നടുക്കോട്ട് വെച്ചിട്ട് ഒരു ചാർക്കോൾ കത്തിച്ച് വയ്ക്കുക. ഇതിൻ്റെ മുകളിലോട്ട് 1 ടീസ്പൂൺ എണ്ണയോ ബട്ടറോ ഇട്ട് കൊടുക്കുക. ഉടനെ തന്നെ നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പോൾ പുക വരും. നല്ല പുകയുണ്ടെങ്കിൽ 5 മിനിറ്റ് ഇതുപോലെ അടച്ചു വയ്ക്കുക. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇഷ്ടമെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. കൂടുതൽ റെസിപ്പീസിനായിട്ട് ഫോളോ ചെയ്യാനും മറക്കല്ലേ.